നമസ്കാരം, കോക്ടെയിലിലേക്ക് സ്വാഗതം. ഈ മണി മാജിക്കും മാണി മാജിക്കും ഇക്കണ്ട നാളിനുള്ളിൽ നാം എത്ര കണ്ടിരിക്കുന്നു. ഒരു ജാലവിദ്യക്കാരൻ്റെ കൈവിരുതിനേക്കാൾ നന്നായി മണി മാജിക്ക് കാണിക്കുന്ന മാണിസാറിന് മുന്നിലാണോ മാജിക്? എങ്കിലും മാണിസാർ ഇതൊക്കെ കണ്ടിരുന്നു. ചടങ്ങുകൾ ആരംഭിക്കുകയായി. ദേവമണി എന്ന് പറയുന്ന ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു യജ്ഞമേറ്റെടുത്തിരിക്കുന്ന വ്യക്തിയാണ്. എന്തോ കേട്ടില്ല, സേവമണിയോ അതോ സേവമാണിയോ? വിജിലൻസ് ഡയറക്ടർ വിൻസെൻ്റ് എം പോൾ ആണോ അതോ മജീഷ്യൻ മുതുകാടാണോ ഈ സേവമാണിക്ക്, ക്ഷമിക്കണം, സേവമണിക്ക് പിന്നിൽ മാണിയെ കാത്തത് വിൻസെൻ്റ് എം പോൾ ആണെന്ന് കോടതി പറഞ്ഞു. അതുകൊണ്ടുള്ള സംശയമാണ് യോഗിക്കേണ്ടതെന്നും അത് എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്നുള്ള വ്യക്തമായ സന്ദേശം കൊടുക്കുന്ന ഒരു ജാലവിദ്യയാണ് അവതരിപ്പിക്കുന്നത്. ഏറ്റവും വലിയ സമ്പത്ത് പ്ലാനറ്റിൻ്റെ ആ ഒരു ഉദ്ദേശ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചതാണ് ഈ ചടങ്ങ്. അതെ അതെ, നിങ്ങൾക്ക് ആള് തെറ്റിയില്ല. എങ്ങനെയാണ് മണി വിനിയോഗിക്കേണ്ടതെന്നും എങ്ങനെയാണ് സേവ് ചെയ്യേണ്ടതെന്നും നൂലിട വ്യത്യാസമില്ലാതെ പറഞ്ഞു തരാൻ പറ്റിയ ആൾ ഇദ്ദേഹം തന്നെയാണ്. ഗുരുമുഖത്ത് നിന്ന് തന്നെ പഠിക്കാം ആ വലിയ ജാലവിദ്യ. ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എം മാണി സാറിന് വളരെ സ്നേഹപൂർവ്വം നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ആർദ്രമായി സ്വാഗതം ചെയ്യും. ഗൃഹമാന്യജേ, ഇന്നത്തെ സന്തോഷകരമായ കർമ്മത്തിൽ പങ്കുചേരുന്നതിന് കഴിഞ്ഞതിൽ എനിക്ക് അത്യധികമായ സന്തോഷമാണ്. ഞാൻ പല യോഗങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിലും മാജിക്ക് ആദ്യമായിട്ടാണ് മാജിക്കിൻ്റെ. പക്ഷെ എനിക്ക് മാജിക്ക് ഒട്ടും അറിയപ്പെടുന്നു. പക്ഷെ ധനകാര്യമന്ത്രിമാര് മാജിക്ക് പഠിച്ചിരിക്കേണ്ടവരാണ് അവർ വാസ്തവത്തിൽ പറഞ്ഞത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ധനകാര്യമന്ത്രിമാർ എപ്പോഴും നമുക്ക് ആഗോള പ്രതിസന്ധികൾക്കിടയിലും നമുക്ക് പ്രതിസന്ധിയൊന്നും ഇല്ല എന്ന് ജനങ്ങളെ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നമുക്ക് മാജിക് ഒന്നല്ലെങ്കിൽ വേറൊന്നായിട്ട് നമുക്ക് ഭാവിപ്പിക്കുക, കുഴപ്പമൊന്നുമില്ല. ട്രഷറി പണമില്ലെങ്കിലും ഒന്നും ഭയപ്പെടാനില്ല, ട്രഷറി പൂട്ടില്ല, ട്രഷറി പണമുണ്ട്, ഇഷ്ടം പോലെ വരുമാനമുണ്ട്. ജനങ്ങളെ ഭീതിയിൽ കൊണ്ട് കുറച്ചൊക്കെ വസ്തുത വേണം, പക്ഷേ ആ വസ്തുതയിൽ നിന്ന് നമുക്കൊരു മാജിക്, ജനങ്ങൾക്ക് ഭീതി ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ ധനകാര്യമന്ത്രിമാർ എപ്പോഴും മാജിക് പഠിക്കേണ്ടവരാണ്. ഉള്ള വരുമാനം വളരെ ചെറുതാണ്, ചെലവ് വളരെ കൂടുതലാണ്. കൂടുതൽ ചെലവ്, ചെറിയ വരുമാനം. ആ ചെറിയ വരുമാനം കൊണ്ട് ചെലവ്, ഭാരമേറിയ ചെലവുകൾ നിറവേറ്റുക, അതൊരു മാജിക്കാണ്. അതിന് വലിയൊരു മാജിക്കുണ്ട്, മാസ്മരിക, ഒരു ജാലവിദ്യയുണ്ട്. അതുകൊണ്ട് പഠിക്കേണ്ടതാണ്. ഞാൻ മുതുകാടി നിന്ന് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എനിക്കത് വലിയ സന്തോഷമുണ്ട്. ഏതായാലും ഇന്ന് ഇങ്ങനെയൊരു ജാലവിദ്യ, ഞാനൊരു 7 മിനിറ്റ് സമയം കണ്ടെങ്കിലും നല്ല ഒന്നാം തരമായിരിക്കുന്നു അവസാനം. പെട്ടെന്ന് ആ പെൺകുട്ടിയുടെ ഒരു പ്രവേശനം എത്ര അത്ഭുതപരമായിരിക്കും. ഞാൻ അവിടെ ഇത് പറഞ്ഞത് അത്ഭുതമേ. വാസ്തവത്തിൽ ഇത് ചെന്ന് പറക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ ചങ്കിന. ആ ഇതൊക്കെയാണ് മാജിക്കുന്നത്. ഇത് ഉള്ളതാണോ ഞങ്ങളെ എങ്ങനെ മാസ്മരിക ശക്തിയിൽ ഞങ്ങളെ എങ്ങനെ അങ്ങനെ ഓർമ്മിപ്പിക്കുന്നതാണ്? എന്താ ഇതിന്റെ രഹസ്യം എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ഇത് വസ്തുതയാണോ അതെയോ നമ്മളെ അവിടെ ഇരിക്കുന്നവരെ ഹിപ്നോട്ടൈസ് ചെയ്തുകൊണ്ട് അങ്ങനെയാണെന്ന് നമ്മളെ മനസ്സിലാക്കുക, പ്രകടിപ്പിക്കുകയാണോ, അങ്ങനെയാണോ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണോ, കൃത്രിമമായി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണോ, എന്താണെന്ന് ഇതിൻ്റെ അർത്ഥം എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഇതിനകത്ത് ഒരു അർത്ഥസത്യവുമുണ്ട്, എന്നാൽ അതിനകത്തൊരു മാജിക്കും ഉണ്ട്. ഇത് രണ്ടും കൂടെ കൂടിച്ചേർന്നാണ് മാജിക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് സന്തോഷമുണ്ട്. ഈ മാജിക്കിൽ എൻ്റെ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ബോലാനാഥനെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു, അതുപോലെ തന്നെ മുതുകാടിനെയും അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ, നന്ദി, നമസ്കാരം. Thank you.
നമുക്ക് മുന്നോട്ട് പോകാൻ അല്പം വഴി തരണം. പുലി വരുന്നേ എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് മാസം അഞ്ചാറായി. എന്നിട്ട് വരേണ്ടപ്പോൾ സമയത്ത് വന്നോ? ഇല്ല. ആദായ നികുതി എന്നോ റെയ്ഡെന്നോ ഒക്കെ കേട്ടു. രാത്രി മുഴുവൻ ഉറക്കം വിളിച്ച് പുലിയെ കാണാനിരുന്നവർ ഒടുവിൽ പി സി ജോർജ് പറയും പോലെ ഊളകളായി. എന്തായിരുന്നു ബഹളം? കരിഞ്ചന്തയിൽ കൊള്ളവിലയ്ക്ക് ടിക്കറ്റ് എടുത്തും ഇടി കൊണ്ടതും മിച്ചം. ആദ്യ ഷോയുടെ ആവേശം കാണാൻ വന്നവർ നിരാശരായി. രസമതല്ല, തലയിൽ കലം കുടുങ്ങിയ പുലിയെപ്പോലെയായി വിജയുടെ പുലിയെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതിരാവിലെ 3 മണിക്ക് ഇവിടെ വന്നിരിക്കുകയാണ്. ഇതുവരെയായിട്ടും സിനിമ തുടങ്ങിയിട്ടില്ല. പിന്നെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. പിന്നെ കോളേജിൽ പോകാതെ ക്ലാസ് കട്ട് ചെയ്ത് സിനിമ കണ്ടിട്ട് പോവുള്ളൂ. ഇന്ന് രാവിലെ 4 മണിയോട്ടൂടെ നിൽക്കുകയാണ്. ഇത്രയും നേരമായിട്ട് തുടങ്ങിയിട്ടില്ല. ലൈസൻസിന് എന്ത് ഇഷ്യൂ എന്നാണ് അവർ പറയുന്നത്. ഇപ്പം 7 മണി തുടങ്ങുമെന്ന് പറഞ്ഞു, 8 മണി തുടങ്ങുമെന്ന് പറഞ്ഞു, ഇപ്പം ലാസ്റ്റ് പറയണത് 11 മണിക്ക് തുടങ്ങുമെന്നാണ്. അതെന്താണെന്ന് അറിഞ്ഞൂടാ, ഇപ്പോഴും അങ്ങനെ നിൽക്കുകയാണ്. പ്രതീക്ഷ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നത് പ്രതീക്ഷ നോക്കിയാണ് നിൽക്കുന്നത്. ഇന്നലെ രാത്രി വന്നെയാണ്. ആദ്യം പറഞ്ഞ് ലൈസൻസ് കിട്ടിയില്ലെന്ന്, പിന്നെ പറയുന്ന സാലറിന്റെ കംപ്ലൈന്റ് ആണ്, എന്താണ് നടന്നിരിക്കണതെന്ന് അറിഞ്ഞൂടെ. ഇപ്പൊ പറയുന്ന 12 മണിയാവും. രാത്രി തൊട്ട് കേട്ടിയാണ് രാവിലെ 4 മണിക്ക് തുടങ്ങും എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ 5 മണിയാവും എന്ന് പറഞ്ഞു. പിന്നെ 5:30 പറഞ്ഞു. പിന്നെ 6 മണിയാവും പറഞ്ഞു. പിന്നെ 8 മണിയാവും എന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്ന 12 മണിയാവും. എപ്പൊ തുടങ്ങും എന്നൊന്നും അറിഞ്ഞൂടെ. ആ 150 രൂപ എടുക്കും ഒരു ടിക്കറ്റ്. ആ ഒറ്റ പ്രശ്നം കൊണ്ടാണ്, റെയ്ഡ് കാരണമാണ് ഇത്രയും പ്രശ്നം നടക്കുന്നത്. 35 കോടി നടക്കല്ലോ കൊടക്കാൻ പറഞ്ഞു. ഓ, ഇനി എന്ത് ചോദിക്കാൻ? ചോദിച്ചിട്ടും പറഞ്ഞിട്ടും എന്ത് കാര്യം? മന്ത്രി തിരുവഞ്ചൂരും അടൂർ പ്രകാശും ഒന്ന് കോർത്തിട്ട് നാള് കുറച്ചായി. അതിനെന്താ, മന്ത്രിസഭയിലെ തർക്കം ഇരുവരും പരസ്യമായി പുറത്തേക്ക് വലിച്ചിഴിച്ച് അതിനൊരു പരിഹാരം കണ്ടു. താൻ സ്വാധീനത്തിന് വഴങ്ങാത്തതാണ് കലിപ്പിന് കാരണമെന്നാണ് ഇപ്പോഴത്തെ റവന്യൂ മന്ത്രി പറയുന്നത്. ഇപ്പോഴത്തെ റവന്യൂ മന്ത്രി സത്യപ്രതിജ്ഞ ലംഘിച്ചുവെന്നാണ് മുൻ റവന്യൂ മന്ത്രി പറയുന്നത്. റവന്യൂ വകുപ്പിന് കൈവശമുള്ള ഭൂമി വനം വകുപ്പ് ഏറ്റെടുക്കുവാൻ വേണ്ടി ഞാൻ അറിയാതെ ചില ഉത്തരവിറക്കി. ഞാൻ പറഞ്ഞു സാധ്യമല്ല, അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. റവന്യൂ വകുപ്പിന് കൈവശമുള്ള ഭൂമി പാവപ്പെട്ട ആളുകൾക്ക്, ഒരിഞ്ഞ് ഭൂമി പോലും ഇല്ലാത്തവർക്ക് വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തുമ്പോൾ അത് പുറംവാതിലൂടെ വനം വകുപ്പ് കൊണ്ടുപോകുന്ന കാര്യം അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന് ഇന്നലെ ക്യാബിനറ്റിൽ വെച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് ഒരു തർക്കമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതിൽ മന്ത്രിസഭയ്ക്കകത്ത് എന്തുണ്ടായി എന്നുള്ളത് ഞാൻ പറയുന്നത് തെറ്റാണ്. അതുകൊണ്ട് ഞാൻ അതിട്ട് അതിനെക്കുറിച്ച് പരാമർശിക്കുന്നതില്ല. അത് ഓത്ത് ഓഫ് സീക്രസി എടുത്ത ആളുകൾക്കത് പറയാൻ കഴിയില്ല. നമ്പർ 1, തർക്കമുണ്ട് തീർക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. തർക്കം പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്നതല്ലോ ഒരു ഗവൺമെൻറ്റിൻ്റെയോ ഒരു മന്ത്രിയുടെ ജോലി. ഞാൻ ഇപ്പോൾ തർക്കം, എൻ്റെ മുമ്പിലൊരു തർക്കം വന്നാൽ ആ തർക്കം തീർക്കാനാണ് ഞാൻ ശ്രമിക്കുക. തർക്കം തീർത്തു പോകണം. എന്തെങ്കിലും അവരുടെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടോ എന്നോട് നേരിട്ട് പറയാം.
അല്ലാത്ത കാര്യമുണ്ടോ? മുഖ്യമന്ത്രിയോട് പറയാം, ക്യാബിനറ്റിൽ നടക്കുന്ന കാര്യം പുറത്ത് പറയാതിരിക്കണം. ഇങ്ങനെയുള്ള പരസ്പരമുള്ള രൂപത്തിലാണ്, അങ്ങനെ ഒരു ക്യാബിനറ്റ് സിസ്റ്റം ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് ആ ഓത്ത് ഓഫ് സീക്രസി ഉള്ളത് കൊണ്ട് ഞാൻ വേറെ ആളുടെ കാര്യം പറയുന്നില്ല, ഞാനത് പറയില്ല.